ബഹ്റിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ ഗണ്യമായൊരു വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈയൊരു ആറുമാസ കാലയളവ്, 2022 തുടങ്ങി ഒരു ആറുമാസം പിന്നിട്ടപ്പോഴുള്ള ആളുകളുടെ ഒരു കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ 3 മില്യൺ കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇനി ടൂറിസം മേഖല കൂടുതൽ ഉണരാൻ പോവുകയാണ്. ധാരാളം പുതിയ പദ്ധതികൾ ബഹ്റിനിൽ വരുന്നു. ചൂടുകാലത്തിനൊരു ശമനമാവാൻ പോകുന്നു. ശൈത്യകാലത്തിൻ്റെ വരവ് ഉദ്ഘോഷിച്ചുകൊണ്ട് പല പ്രഖ്യാപനങ്ങളും നടന്നു കഴിഞ്ഞു ബഹ്റിനിൽ. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന മാസങ്ങളിൽ കൂടുതൽ യാത്രക്കാരെയാണ് ബഹ്റിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ സഞ്ചരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതെന്നും എയർപോർട്ടിൻ്റെ വക്താക്കൾ പറയുകയുണ്ടായി. ഇന്ത്യയും ബഹ്റിനും തമ്മിലുള്ള വാണിജ്യ വ്യവസായ മേഖലയിലെ ബന്ധം ദൃഢമാണെന്ന് സൂചിപ്പിക്കുന്ന മറ്റ് ചില കണക്കുകൾ വന്നിരിക്കുകയാണ്. 2021-22 വർഷത്തിൽ ഇന്ത്യയും ബഹ്റിനും തമ്മിൽ നടത്തിയത് 1.65 ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ്. ട്രേഡ് പ്രൊമോഷൻ കൌൺസിൽ ഓഫ് ഇന്ത്യയും ബഹ്റിനിലെ ഇന്ത്യൻ എംബസിയും സംയുക്തമായി നടത്തിയ ഇന്ത്യ ഗൾഫ് ബയർ സെല്ലർ മീറ്റിലാണ് ഈയൊരു വലിയൊരു കണക്ക് വെളിപ്പെടുത്തിയിട്ടുള്ളത്. 54% വളർച്ചാ നിരക്കാണ് ഇത് സൂചിപ്പിക്കുന്നത്. ബഹ്റിനിലേക്ക് അരി, മാംസം, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, പാലുൽപ്പന്നങ്ങൾ ഇതൊക്കെ സ്ഥിരമായി ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യാറുണ്ട്. ഇതിനോടകം തന്നെ പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് പല മിൽക്ക് പ്രൊഡക്ട്സിനും മറ്റു ചില ഭക്ഷ്യവസ്തുക്കൾക്കും ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഡക്ട്സിന് ബഹ്റിനിൽ വളരെ വലിയൊരു സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ബന്ധം കൂടുതൽ വളരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബഹ്റിനിലെ ഹമദ് ടൗൺ, ലോസി എന്നിവിടങ്ങളിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. മഴവെള്ള കനാലുകൾ ശുചീകരിക്കുന്നതിനുള്ള നടപടികൾ മുനിസിപ്പൽ കാർഷിക മന്ത്രാലയം ആരംഭിച്ചു കഴിഞ്ഞു. സ്വകാര്യ കമ്പനികളും സാമൂഹ്യ സംഘടനകളും ഇതിൽ പങ്കാളികളാണ്. ബഹ്റിനിലെ വിവിധ കൂട്ടായ്മകളുടെ ഓണാഘോഷ പരിപാടികൾ ഇപ്പോഴും തകൃതിയായി തന്നെ തുടരുകയാണ്. ബഹ്റൈൻ മലയാളി ടിക്ടോക്ക് കൂട്ടായ്മയായ പേൾ ബഹ്റൈൻ അംഗങ്ങളും കുടുംബങ്ങൾക്കുമായി സനാബിസിലെ മോണോ റെസ്റ്റോറന്റിൽ ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അതിഗംഭീരമായൊരു പ്രോഗ്രാമായിരുന്നു അത്. ബഹ്റൈനിലെ ടിക്ടോക്ക് കലാകാരന്മാരെ ഒന്നിപ്പിക്കുവാൻ മുൻകൈയെടുത്ത പേൾ ബഹ്റൈൻ പ്രസിഡന്റ് റസാഖ് വല്ലപ്പുഴയാണ് ഓണ സന്ദേശം എല്ലാവർക്കും വേണ്ടി നൽകിയത്. സാമൂഹ്യ പ്രവർത്തകൻ കെ ടി സലീം മുഖ്യാതിഥിയായിരുന്നു. പ്രശസ്ത ഗായകൻ ആസിഫ് കാപ്പാടിന്റെ ഒരു സാന്നിധ്യവും ആ ഒരു ചടങ്ങിന് മാറ്റുകൂട്ടി. ബഹ്റൈൻ സ്കൂൾ അധ്യാപിക സ്വാതി പ്രമോദ് നാട്ടിലെ പഴയകാല ഓണ ഓർമ്മകളും പ്രവാസത്ത് നമ്മൾ ഇപ്പോൾ നടത്തിവരുന്ന പുതിയ അനുഭവങ്ങളും തമ്മിൽ താരതമ്യം ചെയ്ത് സംസാരിച്ചതും അതീവ ഹൃദ്യമായി. വിവിധ കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും അതിനുശേഷം ഒരുക്കിയിരുന്നു. പാലക്കാട് ആർട്സ് ആൻഡ് കൾച്ചറൽ തിയേറ്റർ പാക്സിന്റെ ഓണാഘോഷം 16 സെപ്റ്റംബർ വെള്ളിയാഴ്ച നടക്കും. ഓണപ്പൂത്താലം എന്ന പേരിൽ ഈസാ ടൗൺ ഇന്ത്യൻ സ്കൂൾ ക്യാമ്പസിൽ 9:30 ഈ പരിപാടി ആരംഭിക്കുക. ഈ ആഘോഷത്തിൽ ഇന്ത്യൻ അംബാസഡർ പിയൂഷ് ശ്രീവാസ്തവ മുഖ്യ അതിഥിയായിരിക്കും. രമ്യ ഹരിദാസ് MP, BKG ഹോൾഡിംഗ് ചെയർമാൻ KG ബാബുരാജൻ എന്നിവരാണ് വിശിഷ്ട അതിഥികളായി പങ്കെടുക്കുന്നത്. ആഘോഷങ്ങളോടനുബന്ധിച്ച് വിവിധ സാംസ്കാരിക പരിപാടികളും ഓണസദ്യയും ഒരുക്കുന്നുണ്ട്. ഓണസദ്യയുടെ കൂപ്പണുകൾക്കും കൂടുതൽ വിവരങ്ങൾക്കുമായി ബന്ധപ്പെടാവുന്ന നമ്പർ ഇതെല്ലാമാണ്: 3981-4968. മറ്റൊരു നമ്പർ 6634-6934. KMCC ബഹ്റൈൻ മനാമ ഹൈദരാലി ശിഹാബ് തങ്ങൾ ഓഡിറ്റോറിയത്തിൽ ഇമ്പമുള്ള കുടുംബം എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച കുടുംബസംഗമം അതീവ ഹൃദ്യമായി. പരസ്പര സ്നേഹത്തിലൂടെയും വിശ്വാസത്തിലൂടെയും കുടുംബങ്ങൾ ദൃഢമാക്കാൻ പ്രവാസികൾ ശ്രമിക്കണമെന്ന് പ്രശസ്ത മോട്ടിവേറ്ററും ഫാമിലി കൌൺസിലിംഗ് വിദഗ്ധനുമായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ പറഞ്ഞു. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ കുടുംബത്തിൻ്റെ ഒരു പ്രാധാന്യം എത്രത്തോളമാണെന്നും അതുകൊണ്ട് തന്നെ പുതിയ തലമുറയിലുള്ള കുട്ടികളെ ഇതിൻ്റെ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കളുടെ കടമയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ട്രഷറർ റസാഖ് മൂഴിക്കൽ അദ്ദേഹത്തെ ആദരിച്ചു. KMCC ബഹ്റൈൻ പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. മറ്റ് നേതാക്കളായ കുട്ടുസ മുണ്ടേരി, ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, AP ഫൈസൽ, സലീം തളങ്കര, ഷാഫി പാറക്കട്ട, റഫീഖ് തോട്ടക്കര, MA റഹ്മാൻ, KKC മുനീർ, അസ്ലം വടകര, നിസാർ ഉസ്മാൻ, ഷാജഹാൻ, സീനിയർ നേതാക്കളായ SV ജലീൽ, VH അബ്ദുള്ള എന്നിവരും ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. ബഹ്റൈൻ വാർത്ത ഈവനിംഗ് അപ്ഡേറ്റ്സ് സമാപിക്കുന്നു. നന്ദി.